കുട്ടനാട്ടിലെ വള്ളംകളി മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചമ്പക്കുളം മൂലം ജലോത്സവത്തിന് അല്പസമയത്തിനകം തുടക്കമാവും. 6 ചുണ്ടൻ വള്ളങ്ങൾ, 2 വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾ എന്നിവയുൾപ്പെടെ 8 വള്ളങ്ങളാണ് ഇക്കുറി മത്സരിക്കുന്നത്. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ നിന്ന് തുടങ്ങി അങ്ങ് നെഹ്റു ട്രോഫി വരെ നീളുന്ന കുട്ടനാട്ടിലെ ആവേശം എന്താണ്? അവിടുത്തെ ആവേശ കാഴ്ചകൾ റോക്കി, കുട്ടനാട്ടിലെ ആദ്യത്തെ ജലോത്സവമാണ്. ജലോത്സവ സീസണിന് തുടക്കം കുറിക്കുന്ന വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. ഐതിഹ്യ പെരുമയുള്ള വള്ളംകളിയാണെങ്കിൽ കൂടി വള്ളംകളി സീസൺ തുടക്കം കുറിക്കുന്നു എന്നതാണ് ഈ വള്ളംകളിയുടെ ഏറ്റവും വലിയ ആവേശം. 6 ചുണ്ടൻ വള്ളങ്ങളാണ് ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ആയപറമ്പ് പുത്തൻ പാണ്ടി പുത്തൻ വള്ളം, ഒപ്പം ആയപറമ്പ് വലിയ ദിവാഞ്ചി, ചെറുതന, നടുഭാഗം, ചമ്പക്കുളം എന്നീ സെന്റ് ജോർജ് എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് ഈ പങ്കെടുക്കുന്നത്. 3-2 ചുണ്ടൻ വള്ളങ്ങൾ വീതമുള്ള 3 ഹീറ്റ്സുകളാണ് ഈ ചുള്ളം വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം ലൂസേഴ്സ് ഫൈനലുണ്ട്. പിന്നീട് 4 കൂടിയാണ് ഫൈനൽ. ഇപ്പോൾ ചുണ്ടൻ വള്ളംകളിയുടെ മത്സരവള്ളങ്ങളുടെ ഹീറ്റ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ഈ പമ്പയാറിന്റെ ഇരുകരകളിലും 100 ആളുകൾ ഈ വള്ളംകളി വീക്ഷിക്കാനായി എത്തിയിരിക്കുന്നു. ഒപ്പം വലിയ തോതിലുള്ള ആവേശമുണ്ട്. ചെറുപ്പക്കാർ മറ്റും ഈ ബോട്ടിലും മറ്റുമായി പമ്പയാറ്റിലൂടെ തുഴഞ്ഞ് ഇതിന്റെ ആവേശക്കാഴ്ചയായി മാറുകയാണ്. ശ്രീജിത്ത്, ഇപ്പൊ നിലവിൽ എങ്ങനെയാണ് മത്സരം മുന്നേറുന്നത്? രോഷിനി, മത്സര വള്ളംകളി ആരംഭിച്ചിട്ടില്ല. മാസ്റ്ററിന് ശേഷം ചുണ്ടൻ വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഹീറ്റ് ആരംഭിക്കുന്നത്. ആദ്യത്തെ ഹീറ്റ്സിൽ, 1 ഹീറ്റ്സിൽ നടുഭാഗം ചുണ്ടനും ആയാവറമ്പ് പാണ്ഡിച്ചും പുത്തൻ ചുണ്ടൻ തമ്മിലാണ് മത്സരം. 2 ഹീറ്റ്സ് അതിനുശേഷമാണ് ചമ്പക്കുളം ചുണ്ടനും ചെറുതന ചുണ്ടനും തമ്മിലാണ് 2 ഹീറ്റ്സിൽ മത്സരിക്കുന്നത്. 3 ഹീറ്റ്സിലാണ് ആയാപറമ്പ് വലിയ ദിവാഞ്ചിയും സെന്റ് ജോർജ് ചുണ്ടനും തമ്മിലുള്ള മത്സരം. ചുണ്ടൻ വള്ളങ്ങളെ ഹീറ്റ്സ് മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. മത്സര വള്ളംകളി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അല്പം ഈ ആചാരപരമായ ചില ചടങ്ങുകൾ മറ്റും പൂർത്തിയാകുന്നതിന് വേണ്ടി സമയമെടുത്തിനാൽ വള്ളംകളി നിശ്ചയിച്ച സമയത്തിനാൽ അല്പം നീണ്ടുപോവുകയാണ്. ഇനി അങ്ങോട്ട് കുട്ടനാട്ടിൽ വള്ളംകളിയുടെ കാലമാണല്ലോ. തുടർച്ചയായി ഓരോ വള്ളംകളികൾ ഇനി എത്തും. അപ്പോൾ ഈ ചുണ്ടൻ വള്ളങ്ങൾ ഒരുക്കുന്നതിനും മറ്റും ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇത്തവണ നേരിട്ടതായൊക്കെ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മറികടന്ന് പരിശീലനമൊക്കെ പൂർത്തിയാക്കി ആരവം ഒരുങ്ങിയിട്ടുണ്ട് അല്ലേ ശ്രീജിത്ത് അവിടെ? ചുണ്ടൻ വള്ള ചമ്പക്കുളം വള്ളംകളിയോടുകൂടിയാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഈ മത്സര വള്ളംകളിയുടെ സീസൺ ആരംഭിക്കുന്നത്. ഇനിയും ഈ ചമ്പക്കുളം കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ ജലമേള കുട്ടനാടിൻ്റെ ഒരു ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് പറയാവുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. 10 ശനിയാഴ്ചയാണ് ഇത്തവണത്തെ 2 ശനിയാഴ്ചയാണ് വള്ളംകളി നടക്കുന്നത്. അത് ഈ ചാമ്പ്യൻസ് സ്പോർട്സ് ലീഗിൻ്റെ ഭാഗമായതുകൊണ്ട് 16 ചുണ്ടൻ വള്ളങ്ങൾ പങ്കെടുക്കുന്ന വലിയ മത്സരമാണ് നെഹ്റു ട്രോഫിയുടെ. അതുകൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട വള്ളങ്ങളും ഈ മത്സരത്തിൽ പ്രധാന ക്ലബ്ബുകളുടെ ഭാഗമായി അണിനിരക്കും. UBC കൈനഗിരി, വില്ലേജ് ബോട്ട് ക്ലബ് ചൈനഗിരി, ഒപ്പം തന്നെ കുമരകം, കൊല്ലം ജീസസ് സ്പോർട്സ് ക്ലബ്ബ് തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട ക്ലബ്ബുകളും തങ്ങളുടെ ചുണ്ടൻ വള്ളങ്ങളുമായി നെഹ്റു ട്രോഫിയിൽ മത്സരിക്കുന്നു. നേരത്തെ രോഷി സൂചിപ്പിച്ച പോലെ വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു മത്സര ഇനമാണ് ഈ വള്ളംകളി. തുടക്കാർക്ക് ഭക്ഷണം, അവരുടെ ക്യാമ്പ്, പരിശീലനം, ഒപ്പം തന്നെ അവർക്ക് മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വള്ളംകളി സീസൺ കഴിയുമ്പോഴും ക്ലബ്ബുകൾക്ക് വലിയ തോതിൽ സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ചാമ്പ്യൻസ് ബോട്ട് ലീഗുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് കുറച്ച് സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്. ഇത്തവണ 6 ട്രോഫി അടിച്ചെടുക്കുമെന്ന കാര്യത്തിലാണ് ആകാംക്ഷയുള്ളത്. അല്പസമയത്തിനകം വള്ളംകളി മത്സരം തുടങ്ങും. അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ എന്താണ് പറയുന്നത് ശ്രീജിത്ത്? ഇത്തവണ 6 അടിച്ചെടുക്കും ട്രോഫി. മത്സരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ, 1 ചമ്പക്കുളം ചുണ്ടൽ ആയ ആലപ്പി ടൗൺ ക്ലബ്ബാണ് തുടങ്ങുന്നത്. UBC കൈനഗിരിയാണ് ആയാവറമ്പ് പാണ്ഡി പുത്തൻ ചുണ്ടൽ മത്സരിക്കുന്നത്. UBCയും ചമ്പക്കുളവും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം. കഴിഞ്ഞ തവണത്തെ നെഹ്റു ട്രോഫി ജേതാക്കളായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ തുഴയുന്നുണ്ട്. അവർ സെന്റ് ജോർജ് ചുണ്ടലിലാണ് ഇത്തവണ തുഴയുന്നത്. അത്തരത്തിൽ വലിയ തോതിലുള്ള ആവേശകരമായ മത്സരമുണ്ട്. നെഹ്റു ട്രോഫിയുടെ ഒരു സെമി ഫൈനൽ എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പമ്പയാറ്റിൽ ഈ ഭാഗത്ത് വീതി കുറവായതുകൊണ്ട് 1 ഹീറ്റ്സിൽ 2 ചുണ്ടൻ വള്ളങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. എന്നാൽ നെഹ്റു ട്രോഫിയിൽ ഹീറ്റ്സിൽ 4 വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇവിടെ ഈ 6 വള്ളങ്ങൾക്കായി 3 ഹീറ്റ്സ് മത്സരങ്ങളും പിന്നീട് ലൂസേഴ്സ് ഫൈനലും ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഇത്തവണ ചമ്പക്കുളവും ഒപ്പം തന്നെ ചെറുതന, സെന്റ് ജോർജ് ചുണ്ടൻ തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം. ശരി, കുട്ടനാട്ടിൽ നിന്ന് ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.